ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. ഞാൻ രേഷ്മ. അപ്പോൾ നമ്മുടെ ഇന്നത്തെ റെസിപ്പി ഒരു നാടൻ അച്ചാറാണ്. അത് നമ്മുടെ നാട്ടിൽ ഇഷ്ടം പോലെ കണ്ടുവരുന്ന ഇരുമ്പാമ്പുളി വെച്ചിട്ടുള്ള ഒരു അച്ചാറാണ്. അപ്പോൾ ഇതാണ് ഇരുമ്പാമ്പുളി. പല സ്ഥലങ്ങളിലും പല പേരുകളാണ് അതിന് കേട്ടിട്ടുള്ളത്. അച്ചാറിന് വേണ്ടി നമ്മൾ ഇതുപോലെയാണ് കട്ട് ചെയ്തിരിക്കുന്നത്. വട്ടത്തിലും കട്ട് ചെയ്യാം, നമുക്ക് നീളത്തിലും കട്ട് ചെയ്യാം. അതൊക്കെ ഓരോരുത്തരുടെയും ഇഷ്ടപ്രകാരം നിങ്ങൾക്ക് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഇതൊന്നും കാശുജലമില്ലാത്ത ഒരു അച്ചാറാണ്. അപ്പോൾ അതിനായി നമുക്ക് ആദ്യം കുറച്ച് എണ്ണ ഒഴിച്ച് കൊടുക്കാം. ഒരു 2 ടീസ്പൂണൊക്കെ എണ്ണ ഒഴിച്ച് കൊടുക്കാം. നമ്മൾ കുറച്ചേ നമ്മൾ എടുത്തിട്ടുള്ളൂ അച്ചാറിനായിട്ട് ഇരുമ്പാമ്പുളി. അപ്പോൾ അതിനാവശ്യമായിട്ടുള്ള 1/2 ടീസ്പൂൺ കടുക്, കുറച്ച് ഉലുവ, ഒരു ചെറിയൊരു കഷ്ണം കായം. അപ്പോൾ അത് നമ്മൾ ഇതുപോലെ എണ്ണയിലൊന്ന് വറുത്തെടുക്കാം. അതിനുശേഷം അതൊന്ന് പൊടിച്ചെടുക്കാം. കടുകെല്ലാം വറുത്ത എണ്ണയിലേക്ക് നമുക്കൊരു 3 ടീസ്പൂൺ നല്ലെണ്ണ ചേർത്ത് കൊടുക്കാം. അപ്പോൾ നല്ലെണ്ണയിലും വെളിച്ചെണ്ണയിലുമാണ് നമ്മൾ ഈ അച്ചാർ ചെയ്യുന്നത്. അതിലേക്ക് 6 വെളുത്തുള്ളി നീളത്തിലരിഞ്ഞത് അതിൽ ചേർത്ത് കൊടുക്കാം. നല്ലെണ്ണയൊക്കെ നമ്മൾ ചേർക്കുമ്പോൾ കുറച്ചധികം കാലം തന്നെ കേട് കൂടാതെ ഇരിക്കും. അതിലേക്ക് കുറച്ച് കറിവേപ്പില കൂടി ചേർത്ത് കൊടുക്കാം. നല്ല പോലെയൊക്കെ നിളക്കി കൊടുക്കാം. നല്ലൊരു സ്മെല്ലൊക്കെ നമ്മുടെ അച്ചാറിനുണ്ടാവും. അതിനുശേഷം നമ്മൾ നേരത്തെ പൊടിച്ചെടുത്തിട്ടുള്ള കടുകും കായും ഉലുവും നമ്മൾ വറുത്ത് പൊടിച്ചിട്ടുള്ള ആ ഒരു പൊടി അതിൽ ചേർത്ത് കൊടുക്കാം. അപ്പോൾ നമ്മൾ കടുകൊക്കെ അതിലധികമായിട്ടുണ്ടെങ്കിൽ ചെറിയൊരു കയ്പ്പ് ടേസ്റ്റ് ഉണ്ടാവാനായിട്ട് ചാൻസ് ഉണ്ട്. അപ്പോൾ നമ്മൾ വളരെ കുറച്ച് മാത്രമേ എടുത്തിട്ടുള്ളൂ. അച്ചാറും വളരെ കുറച്ച് തന്നെയാണ്, ഇരുമ്പാമ്പുളി കുറച്ചേ ഉള്ളൂ. അപ്പോൾ നമുക്ക് അത്രമാത്രം പൊടിയുടെ ആവശ്യമുള്ളൂ. അപ്പോൾ ഇനി നമുക്ക് അതിലേക്ക് ചേർത്ത് കൊടുക്കാനുള്ളത് മുളക് പൊടിയാണ്. അപ്പോൾ മുളക് പൊടിയൊക്കെ നിങ്ങളുടെ കയ്യിലുള്ള എരിവിൻ്റെ അനുസരിച്ചിട്ട് വേണം അതിലേക്ക് ചേർത്ത് കൊടുക്കാനായിട്ട്. ഞാനിപ്പോൾ ഇതിൽ 1/2 ടീസ്പൂണാണ് മുളക് പൊടി ചേർത്ത് കൊടുക്കുന്നത്. ഗ്യാസിൻ്റെ ഫ്ലെയിം ഒന്ന് കുറച്ച് വയ്ക്കാം. മുളക് പൊടി കരിയാതെ സൂക്ഷിക്കണം. ആ എണ്ണയിൽ ഒന്ന് വറുത്തെടുക്കണം. ഒന്ന് നല്ലപോലെ ഇളക്കി കൊടുക്കാം. ഇനി നമുക്ക് നമ്മുടെ ഇരുമ്പാമ്പുളി ചേർക്കുക വേണ്ടുള്ളൂ. അപ്പോൾ നമുക്കിനി ആ നുറുക്കി വെച്ചിട്ടുള്ള ഇരുമ്പാമ്പുളി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് പച്ചവെള്ളമൊന്നും ചേർത്ത് കൊടുക്കുന്നില്ല, കാരണം പച്ചവെള്ളമൊക്കെ ഒഴിച്ചിട്ടുണ്ടെങ്കിൽ അച്ചാറൊക്കെ പെട്ടെന്ന് കേടുവരും. ഇനി ഇതിലേക്ക് നമുക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കണം. ബാക്കിയുള്ള സാധനങ്ങളൊക്കെ നമ്മൾ ചേർത്ത് കഴിഞ്ഞു. അപ്പോൾ നിങ്ങൾക്ക് വേണമെങ്കിൽ ഇഞ്ചിയൊക്കെ ചേർത്ത് കൊടുക്കാം, അതൊക്കെ വയറിന് വളരെ നല്ലതാണ്. അപ്പോൾ ഇനി നമുക്ക് അതിലേക്ക് 1 ടീസ്പൂൺ ഉപ്പ് ചേർത്ത് കൊടുക്കുന്നത്. ഇപ്പോൾ നമ്മൾ 1 ടീസ്പൂൺ ഉപ്പാണ് ചേർക്കുന്നത്. നമുക്കത് അച്ചാറൊക്കെ റെഡി ആയതിനു ശേഷം അതിലേക്ക് ഉപ്പ് ആവശ്യമാണെന്ന് തോന്നുകയാണെങ്കിൽ കുറച്ചും കൂടി ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഇനി നമുക്ക് ഇതിലേക്ക് ചേർക്കാനുള്ളത് സൊറക്കയാണ്. 4 ടീസ്പൂണോളമാണ് അതിലിപ്പോൾ സൊറക്ക നമ്മൾ ഒഴിച്ച് കൊടുത്തിരിക്കുന്നത്. അതിലെ ഇരുമ്പാമ്പുളി നമുക്കൊന്ന് ചെറുതായിട്ടൊന്ന് വേവിച്ചെടുക്കണം. അപ്പോൾ കുറച്ച് നേരം ഒന്ന് നമ്മളിതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കണം. അപ്പോൾ നമ്മുടെ അച്ചാറൊക്കെ റെഡി ആയിട്ടുണ്ട്. ഈ സമയത്ത് നമുക്ക് ഉപ്പൊക്കെ നോക്കിയിട്ട് നമ്മളിപ്പോൾ സൊറക്കയും കൂടി ഒഴിച്ച കാരണം അതിൽ ഉപ്പ് ചിലപ്പോൾ കുറയാനായിട്ട് ചാൻസ് ഉണ്ട്. അപ്പോൾ ഈ ഒരു സമയത്ത് വേണമെങ്കിൽ കുറച്ച് ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കാം. അപ്പോൾ അങ്ങനെ നമ്മുടെ സ്വാദിഷ്ടമായ അടിപൊളി നാടൻ ഇരുമ്പാമ്പുളി അച്ചാർ തയ്യാറായിട്ടുണ്ട്. അപ്പോൾ എൻ്റെ റെസിപ്പി നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ എൻ്റെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. ഫ്രണ്ട്സിനൊക്കെ ഒന്ന് അയച്ചു കൊടുക്കണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. ഊണ് കഴിക്കുമ്പോൾ അച്ചാറൊന്നും കൂട്ടാതെ ഊണ് കഴിക്കുന്ന ആൾക്കാരൊക്കെ വളരെ കുറവായിരിക്കും. ഈ സമയത്ത് നമ്മുടെ വീടുകളിലൊക്കെ ഇഷ്ടം പോലെ ഉണ്ടാവുന്ന ഇരുമ്പാമ്പുളി വെച്ചിട്ട് എല്ലാവരും ഈ അച്ചാർ ഉണ്ടാക്കി നോക്കണേ.